ഇക്ക ഇറങ്ങാറായോ? ആ ഇപ്പൊ തന്നെ ലേറ്റ് ആയി. ഇന്ന് ഒരുപാട് മീറ്റിംഗ് ഉണ്ട്, ക്ലയൻസിനെ കാണാനുണ്ട്. മിക്കവാറും ഒന്ന് ലേറ്റ് ആവും. എന്റെ മോളെ, എനിക്ക് കളിച്ചിരിക്കാൻ സമയമില്ല. സാധനം കൊണ്ടാ ലേറ്റ് ആയി ഇപ്പൊ തന്നെ. ഹലോ മാ. പൊന്നുമോളെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇത് എവിടെ പോകാൻ വെച്ചിരിക്കുന്നത്? വരുമാനം എവിടെ? സർപ്രൈസ് അത് പിന്നെ ഉമ്മ ഇക്ക ഓഫീസിൽ പോയി, ഇന്ന് നല്ല തിരക്കുണ്ടെന്നാ പറഞ്ഞത്. എന്റെ മോളുടെ കാര്യം ഓർക്കാത്ത എന്ത് കാര്യം മീറ്റിംഗ് ആണ് മോളെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തില് മറക്കാൻ പറ്റാത്ത ദിവസല്ലേ? അപ്പോഴും ജോലി വലുത്. അതുമ്മ ഉമ്മ ഞാൻ വിളിക്കാം, കിച്ചണിൽ കുറച്ച് പണിയുണ്ട്. ഹാപ്പി ആനിവേഴ്സറി.